ഞാനും അനന്ത് സിറിൽ അശ്വിൻ. ഓക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഇന്ത്യൻ ഗ്രേറ്റ് സ്കൂളിലാണ്. ഡോർമെട്രിയും NEC ഹോളൊക്കെ ഉണ്ട്. വണ്ട ക്യാമ്പ്. അപ്പോൾ അതിലെന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യും? അതിൽ ഫുഡ് ക്ലാസ് പിന്നെ എന്നിട്ട് വൈകുന്നേരത്തെ ചായ കൂടി കഴിയും. നേരത്തെ 3 ദിവസം ഇറങ്ങി സ്റ്റേ ചെയ്തുള്ളതല്ലേ ഉണ്ടായിരുന്നു. അപ്പൊ അത് എന്നിട്ട് അവിടെ സൗകര്യം ഇല്ല, പണി നടക്കുന്നത്. ഇനി പുതിയ ബഡ്ജറ്റിലാണ് ഇതിലൊക്കെ പണി തുടങ്ങുന്നത്. നമ്മൾ വരുമ്പോഴേ ഫുൾ റബ്ബറാണല്ലോ തോട്ടം ഇവിടെ. ആദ്യം മുതലേ ഇവിടെ റബ്ബറായിരുന്നു. അതൊക്കെ കാട് മാറ്റി ഇനി ഏതൊരു കാലഘട്ടത്തിൽ മാറ്റിയതാണ്. കാട് വെട്ടി പിടിച്ച റബ്ബർ വെച്ചതാണ് അറിവ് കിട്ടാൻ. ഞങ്ങൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു ക്യാൻറ്റീൻ. എയർപോർട്ടിൽ നിന്ന് 10 കിലോമീറ്റേഴ്സ്. അവിടെ പോയി കുളിക്കാം. ജിംബോഡിയൊന്നും ഇഷ്ടമല്ലെന്ന് കേട്ടിട്ടുണ്ട്. അവനെ മാത്രം ഉദ്ദേശിച്ച എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. തോന്നണതാണ്. കുഴപ്പമില്ലല്ലോ അല്ലേ? ക്ഷീണമൊന്നുമില്ലല്ലോ. എന്നാലാ കയറ്റം ഉണ്ടൊക്കെ നല്ലതല്ല. ഇല്ല നാടകരെ ഇതെങ്ങനെ അതിൻ്റെ കയറിയത് ഉണ്ടെ കയറിയത് ഇതിൻ്റെ ഫുഡോ അല്ലെങ്കിൽ അത് റീപ്രൊഡക്ഷന് വേണ്ടി വല്ലതും കഴിക്കും. അതിനെ കയറി അതിൻ്റെ ഇരുതലമൂരിയല്ല ഇങ്ങനല്ല അല്ല അത് കടുവമാർക്ക് കടുവമാർക്ക് പീച്ച് ഡാമായിട്ട് കണ്ടിട്ടുണ്ടോ?
ഞാനല്ല നല്ല വേനൽക്കാലാവില്ലേ അപ്പൊ ഇത് നമ്മള് വെട്ടി വെള്ളം കുടിക്കുന്നതാണ്. ഇതിന്റെ ഉള്ളിൽ വെള്ളം സ്റ്റോറാവും. ആ അത് നല്ല വെള്ളം. ഇത് വേരൊക്കെ ഇറങ്ങണ്ട്. പണ്ടത്തെ ആൾക്കാര് കാട്ടിലെടുക്കുമ്പോ വെള്ളം നമ്മള് പരമാവധി ഇത് വെട്ടാൻ നിൽക്കില്ല, കാരണം ഞങ്ങൾക്കറിയാം വെള്ളമുള്ള ഏരിയ ഞങ്ങൾക്കറിയാം. ഇവര് വെട്ടുപോയാലും ഇവർക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും കുപ്പിയിൽ വെള്ളം പിടിക്കാം. ടെക്നോളജിയാ. സൂക്ഷിച്ചേ, ഭയം വേണ്ട, ജാഗ്രത മതി. മഴയാണെങ്കിൽ നമുക്ക് അവസ്ഥയോടെ മണ്ഡലത്തിൽ ചെക്കൻ്റെ കയറാൻ പറ്റും. നമ്മളിപ്പോൾ സെൻറ്ററിലാണ്. സെൻറ്റർ ഭാഗത്ത് ഈച്ചി കയറിയില്ല. അത് പാഴവിടെ പുതിയ തുടങ്ങിയതാണോ? നെല്ലിയാമ്പതിയിലുണ്ടെന്ന് കേട്ടിട്ടുള്ളൂ. എവിടേക്ക്? കല്ലൂർ വഞ്ചിയൊക്കെ ഉണ്ട് ഇവിടെ. ചേച്ചി പുറകോട്ട് എന്തിനാണോ? അതുപോലെ ഇത് എടംതിരി വലംതിരിയാണ്. ഇത് എടംതിരി വലംതിരി നമ്മള് രാമസക്കൂട്ടില്ലേ അതിലിടുന്നതാണ്. ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞ ഇങ്ങനെ ആ കായ കണ്ടിട്ടുണ്ട്, തിരിഞ്ഞ് തിരിഞ്ഞായിരിക്കും. ഇതിൽ കായായിട്ടില്ല, ഇത് പൂവാണ്. ഇതും കൂടി കാണാൻ പറ്റിയ തേനുണ്ടാവും. മറ്റേ തേൻകുരുവികളൊക്കെ വന്ന് എടുക്കും. നമ്മുടെ ഫോണിന് റേഞ്ച് ഉണ്ടോന്നൊക്കെ അല്ലേ ഇവന്നെ തേനൊക്കെ പിടിക്കും. കൊണ്ടോണല്ലോ ഹെലികോപ്റ്റർ വിളിക്കേണ്ടി വരും. നമ്മള് ഓൾ ദ വേ. എന്നോട് സൂക്ഷിക്കണേ. സൂക്ഷിക്കണം. നമ്മൾ പാടി എത്തിയിട്ടില്ല. ഇനി എങ്ങനെ പറഞ്ഞാൽ മതി. സത്യമായിട്ടും ഈ രണ്ട് ഒടിയിലും കലക്കാൻ പറ്റാത്ത ഈ തേക്കോ സൈഡിൽ കണ്ട ഈ കാണുന്ന പൊട്ടല നമ്മള് വന്നില്ല ഇത് വരയൂടാ കൊമ്പോണ്ട് ഇതിലിങ്ങനെ വരഞ്ഞേ. കൊമ്പ് വെച്ച് കുത്തൂലേ?
തൊലി തിന്നാൻ വേണ്ടിയാണോ? പോട്ടെ പോട്ടെ. ആരാ അടിപൊളി കൊണ്ടല്ലേ. ഓക്കെ നോമ്പ് തന്നെ, നോമ്പാണ്. ഇതിനൊരു കായ ഉണ്ടാവും, നമ്മളതിനെ പുഴുങ്ങി ഉണക്കിയിട്ട് അതിനെ പുഴുങ്ങും. വെട്ടിട്ട് അതിൻ്റെ കനപ്പൊക്കെ കളഞ്ഞ് കഴിഞ്ഞ് ഉണക്കി പൊടിച്ച് പുട്ടൊക്കെ ഉണ്ടാക്കാം. അപ്പം, പുട്ട്, പിന്നെ കുറുക്ക്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് കൊള്ളി പുഴുങ്ങണമല്ലോ പുഴുങ്ങാം. അതായത് ഒരു നല്ല 30 മഞ്ഞ കളറാവും കേട്ടോ. അത് ഇതില് നേരത്തെ ഇത് കല്യാണങ്ങൾക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്മുടെ വീടിന്റെ ഭാഗത്തൊക്കെ വാഴ വെക്കണ പോലെ ഇങ്ങനെ നല്ല ഡിസൈനിലൊക്കെ വെച്ചിട്ടുണ്ട്. അതല്ല അതിനുവള്ളി ഊഞ്ഞാലാടാൻ തോന്നുന്നുണ്ടോ? വേണമെങ്കിൽ ആടിക്കോ, ഞങ്ങൾ ഇവിടെ നിൽക്കണം. നീ ആടിക്കോടോ. ഇൻഷുറൻസ് ഒന്നും പറയില്ല. നാച്ചുറൽ സെലക്ഷൻ ആണെന്ന് കരുതത്തുള്ളൂ. അതാ നാച്ചുറൽ സെലക്ഷൻ. ഇല്ലില്ല, നീ അടിക്കോ. രണ്ട് റൗണ്ട് പോകും. കുട്ടി പോകുന്നില്ല, പൊട്ടൊന്നുമില്ല. കാരണം നല്ല ബലമായിരിക്കും. നമ്മൾ അവിടെ കയറി മറ്റേ സാധനം നമ്മൾ കയറുന്നത്, ഞങ്ങൾ രണ്ടുപേരെ കയറുന്നത്. ഇതെനിക്ക് തോന്നുന്നുണ്ടോ ക്ലൈംബേഴ്സ് അല്ലേ ഇത്? വഴി അറിയാണ്ട് പോയാലേ താഴോട്ടല്ലേ പോകുള്ളൂ. പിടിക്കണോ? ഇതിക്കൂടെ നടന്നു വാങ്ങി ഉണ്ടോ? ആ കറക്റ്റായിട്ട് വഴി എത്തിച്ചു തരും. ഡാമിൽ പിന്നെ നോക്കിയാൽ മതി. ചിമ്മിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ
ആവാസ വ്യവസ്ഥയുണ്ട്. അതായത് വരണ്ട കാടുകളുണ്ട്, പിന്നെ ഇതേപോലെ സെമി അർദ്ധനിത്യഹരിത വനങ്ങളുണ്ട്, എവർഗ്രീൻ ഉണ്ട്, ഗ്രാസ് ലാൻഡുകളുണ്ട്. കാട് എന്ന് പറയുമ്പോൾ കാട് മാത്രമല്ല, ഒറ്റ കാടല്ല, പുൽമേട് എന്ന് പറയുന്നത് ഒരു കാടാണ്. നമ്മുടെ നെല്ലിയാമ്പതി അവിടെയൊക്കെ പോകുമ്പോൾ കൂടുതൽ ഗ്രാസ് ലാൻഡാണ്. അങ്ങനെയുള്ളടത്ത് മൃഗങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വിസിബിലിറ്റി കിട്ടും. 200 മീറ്റർ 300 മീറ്റർ അപ്പുറത്തോളം മൃഗത്തിന് നമുക്ക് പോകാനുള്ളത്. പിന്നെ ഷോള ഫോറസ്റ്റ്, പാമ്പാടും ചോല പോയി കഴിഞ്ഞാൽ ഷോള ഫോറസ്റ്റാണ്, അതൊരു കാടാണ്. പിന്നെ വയനാടൊക്കെ പോകാണെന്നുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ഡെൻസ് ഫോറസ്റ്റാണ്. ഇവിടെ 60% അതേപോലത്തെ ഒരു കാടാണ്. ചിമ്മീന്ന് പറയുന്നത് അതേപോലെ എല്ലാ ടൈപ്പ് കാടും ഉൾക്കൊള്ളുന്നില്ല. ചിന്നാറ് പോകുമ്പോൾ കാട് ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ പോയിട്ടുണ്ടാ, അതൊക്കെ വരണ്ട കാടാണ്. സത്യമംഗലം ഫോറസ്റ്റൊക്കെ പോകുമ്പോൾ അതിനൊക്കെ ഡ്രൈ ഫോറസ്റ്റ് എന്ന് പറയാം. അതേപോലത്തെ കാടുകളും നമ്മുടെ ചിമ്മിനിക്ക് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ 3 വൈൽഡ് ലൈഫ് സാങ്ച്വറികളാണ് ഉള്ളത്. അതിൽ പിന്നെ വന്യജീവി സങ്കേതമായിട്ട് പറയാനില്ല, അതൊരു ടൂറിസം മേഖലയായിട്ടുള്ള ചിമ്മിനി, പീച്ചി, വാടാനി വൈൽഡ് ലൈഫ് സാങ്ച്വറി. അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു എല്ലാ ആവാസവും കൂടിയാണ് ചിമ്മിനി. വളരെ നല്ലതായിരിക്കും. അതൊന്ന് മൂവ് ചെയ്തിട്ടാണ് പറഞ്ഞത്. ഇവിടെ വരെ നമുക്ക് 1 കിലോമീറ്റർ 400 മീറ്റർ ഞാനിവിടെ ഇരിക്കുമ്പോഴേ നമ്മളൊക്കെ ഏകദേശം ഹാഫ് ആൻ അവറെങ്കിലും മുമ്പ് തിരിച്ചവരാണ് അവരിവിടെ എത്തിയതേ ഉള്ളൂ. അപ്പോൾ അവരെ കാത്തു നിന്ന് കഴിഞ്ഞാൽ ഇല്ല, അവരെ കാത്തിരിക്കണമെന്നല്ല, അവർ തീർത്തിട്ട് പോകാന്ന് പറഞ്ഞാൽ അവർ മുമ്പ് നടത്തില്ലേ. ഇത് അടുത്ത സ്ഥലത്ത് ആൾ കൂടെ വരാം. അതെ, നമ്മൾ അവിടെ ചെല്ലുന്നു, വെള്ളച്ചാട്ടം ഫസ്റ്റ് നമ്മൾ എത്തണം, അതാണ് നമ്മുടെ ഈ ഏത് സൈഡിലേക്കോ ബാങ്ക് ഫ്രണ്ട് റൂട്ട് ചെയ്ത് ഫെഡറൽ ബാങ്ക് He's a right side official. Technical side. പെരുമ്പാവൂർ ഞാൻ താമസിക്കുന്ന എറണാകുളത്ത് കാക്കനാട്. കുറച്ചായിട്ട് ഇപ്പോൾ വീട്ടിൽ നമ്മൾ താമസിക്കില്ല, വീട് പണി അപ്പോൾ അത് അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ട്രാൻസ്ഫർ ചെയ്യാറുണ്ട്. ആ ഞാൻ ഭയങ്കരമായിട്ട് വെയിറ്റ് ഇങ്ങനെ ചെയ്തായിരുന്നു. ഓൾമോസ്റ്റ് 88 കഴിച്ചായിരുന്നു. ഞാനിപ്പോൾ വീണ്ടും കുറച്ച് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഇതുപോലെ ആക്ടിവിറ്റീസ് എന്തൊക്കെ ഉണ്ടെങ്കിൽ വീക്കെൻഡ്സ് കിട്ടാൻ ഞാൻ പോകാറുണ്ട്. കാക്കിങ് ഒക്കെയായിരുന്നു. കാക്കിങ് സ്ഥിരം, വേറെ ആക്ടിവിറ്റീസ് ഒന്നും വന്നില്ലെങ്കിൽ അത് ഞാൻ പോകാറ്. ഈവനിങ്സ് സൺഡേ സാറ്റർഡേ ഈവനിങ്സ് കടമക്കുടി അറിയാമോ? അല്ല, ഇത് കണ്ടില്ല എന്ന് പറഞ്ഞത്.
വന്ന വഴിയിൽ 2-3 കണ്ടു കേട്ടോ. ആ ഗേറ്റിന് തന്നെ അല്ല കവാടത്തിന് തന്നെ ഒരെണ്ണം മാന് മയിലൊക്കെ തൊട്ടടുത്ത് ക്രോസ് റോഡൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ എന്നാലും മയിലൊക്കെ വീടിന് പിന്നെ അവർക്ക് തിക് ഫോറസ്റ്റ് അല്ലേ സ്റ്റാൻഡേർഡ്സ് ഒക്കെ ഉണ്ടോ വേണം എന്നൊക്കെ ഉള്ളു. കാരണം അവർ ക്ലൈൻസ് ഡിമാൻഡ് ചെയ്യണം പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി. അവർ വാങ്ങിക്കുന്ന മെഷീൻ വാങ്ങിക്കുന്ന കമ്പനിയായിട്ട് ടൈപ്പ് ചെയ്തും ചെയ്യാറുണ്ട്. കാരണം ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ട് അവരുണ്ടാക്കും. കാരണം അവർ സ്റ്റാൻഡേർഡ്സ് നല്ല വെയിലാ. അപ്പോൾ അങ്ങനെ ഒരു കമ്പനി ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നെ കണക്റ്റഡ് ആയിട്ടുള്ള മാനുഫാക്ചേഴ്സ് ഉണ്ട്. തൈവാനിൽ സിംഗപ്പൂരൊക്കെ ഉണ്ട്. അങ്ങനെയും ചെയ്യുന്നുണ്ട്. ഭയങ്കര വലിപ്പമുണ്ട്. പലതരം പക്ഷികളെ സൗണ്ട് അതിന്റെ മരാണ് എന്ത് പഴടാ? മൂട്ടിപ്പഴം ഈ റംബൂട്ടാൻ മോഡലാണ് ഇരിക്കുക. എന്നാ അതിന്റെ പുറത്തുള്ള പോലെ മുള്ളൊന്നുമില്ല കേട്ടാ. ഇതിന്റെ ഉള്ളിലത്തെ പഴുപ്പില്ലേ അതിന് കഴിക്കാം. ഉള്ളിലത്തെ അത് നമ്മള് റംബൂട്ടാൻ എങ്ങനെ കഴിക്കണം അന്ന പോലെ തന്നെ. എന്നിട്ട് അതിന്റെ തൊലീനെ നമുക്ക് അച്ചാറുണ്ടാക്കാം.
ഇത് ഉള്ളിലേക്കൊക്കെ ഉണ്ട് ഇപ്പോഴും. ഉൾക്കാട്ടിലേക്കുണ്ട്. നമ്മളിതിപ്പോ പ്രപ്പാത്തല്ല. അപ്പൊ വരുന്ന ആൾക്കാരൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ നോക്കല്ലേ. ഞാൻ ശരി